ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ പറയാൻ വേണ്ടി പോകുന്നത് തേർഡ് സെമസ്റ്റർ എക്സാമിൻ്റെ വാല്യുവേഷൻ ആൻഡ് റിസൾട്ട് അപ്ഡേറ്റ്സിനെ കുറിച്ചാണ്. FIUGP വിഭാഗം വിദ്യാർത്ഥികളുടെ തേർഡ് സെമസ്റ്റർ എക്സാം ഇന്നത്തോടു കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വാല്യുവേഷൻ റിസൾട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. FIUGPയിൽ ഓഡ് സെമസ്റ്റർ എക്സാമുകൾ 1, 3, 5 സെമസ്റ്ററുകൾ നിങ്ങളുടെ കോളേജിൽ തന്നെയാണ് വാല്യുവേഷൻ നടക്കുന്നത്. അല്ലാതെ മറ്റുള്ള എക്സാമുകളെ പോലെ സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ ക്യാമ്പല്ല. നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ടീച്ചേഴ്സ് തന്നെയാണ് നിങ്ങളുടെ തേർഡ് സെമസ്റ്ററിൻ്റെ പേപ്പർ വാല്യുവേഷൻ നടത്തുക. ഓൾറെഡി ചില കോളേജുകളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള കോളേജുകളിൽ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് വാല്യുവേഷൻ നടക്കുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി പോർട്ടലിൽ മാർക്ക് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ലാസ്റ്റ് ഡേറ്റ് വരും. ഏകദേശം ഡിസംബർ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ അതിന് മുന്നേ ഒക്കെ ആയിട്ട് നമുക്ക് തേർഡ് സെമസ്റ്ററിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. താങ്ക് യു.